ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഒരു പെൺകുട്ടി ഇവന്റെ ജീവിതത്തിലേക്ക് വരുന്ന ദിവസം തന്നെയാണ് ഇവൻ ഈ വൃത്തികേട് കാണിച്ചിരിക്കുന്നത്. ഈ തെറ്റിന് മാപ്പില്ല. ചെറിയ കാര്യത്തിലാണോ? എന്താ ഈ കാണിക്കണേ? എന്തുവാ ഇത്? അയ്യോ ചേട്ടാ, അയ്യോ മക്കളെ പറഞ്ഞതല്ലേ പോണ്ടെന്ന്. നീ എന്റെ മോന്റെ ദേഹത്ത് കൈവച്ചല്ലടി. എന്റെ അച്ഛനെ തൊട്ട് ആരായാലും ഞാൻ അടിക്കും. എന്റെ പൊന്നുമോളെ, നീ എന്തൊക്കെയാ കാണിക്കുന്നേ? നീ അങ്ങോട്ട് മാറിയെന്നേ. അമ്മ കണ്ടില്ലേ അയാൾ എന്റെ അച്ഛനെ അടിച്ചത്? മാളു, നീ ഒന്നും മിണ്ടാതിരിക്കെ. ആദ്യം ഒന്നും മിണ്ടാതിരിക്കെ. വൃത്തികെട്ടവൻ. മൂക്കറ്റം കുടിച്ചിട്ടാണ് ഇവൻ കല്യാണത്തിന് വന്നിരിക്കുന്നത്. ദൈവമേ, ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഒരു പെൺകുട്ടി ഇവന്റെ ജീവിതത്തിലേക്ക് വരുന്ന ദിവസം തന്നെയാണ് ഇവൻ ഈ വൃത്തികേട് കാണിച്ചിരിക്കുന്നത്. ഈ തെറ്റിന് മാപ്പില്ല. മാളു, ഇങ്ങനൊരുത്തനോടൊപ്പം ജീവിക്കാൻ നീ തയ്യാറാണോ മോളെ? മുത്തശ്ശ, എന്റെ എന്നല്ല, ഈ ലോകത്ത് ഒരു പെൺകുട്ടിയുടെയും ഭർത്താവാകാനുള്ള യോഗ്യത ഇവനില്ല. എന്നെ തല്ലിയതും പറഞ്ഞിട്ട് എന്റെ യോഗ്യതയെ കുറിച്ച് പറഞ്ഞാടി നീ. എന്റെ കുട്ടിയുടെ നേർക്ക് കയ്യോങ്ങും നീ അല്ലേടാ?
ഇവന്റെ ദേഹത്ത് കൈവച്ച വിവരം അറിയും. ഓ ഹോ, ഹോ. രാമനുണ്ണി, നീ എന്താ ഇവിടെ? ഇവനെ ഈ കുമാർ എന്റെ മരുമകനാ. ഓഹോ, അപ്പൊ അങ്ങനെയായിരുന്നു അല്ലേ? ഇവന്റെ കൂടെ നിന്റെ പെങ്ങളെയും അളിയനെയും സ്റ്റേജിൽ വെച്ച് കണ്ടപ്പോൾ എവിടെയോ ഒരു മുഖപരിചയം തോന്നിയിരുന്നു. അപ്പൊ അങ്ങനെയായിരുന്നു അല്ലേ? മുഖമൊക്കെ മറന്നുപോയി. വ്യക്തമായിട്ട് ഓർക്കാൻ കഴിയാത്തതുകൊണ്ടൊരു സംശയം ബാക്കിയായിരുന്നു. ഇപ്പം നിന്നെ ഇവിടെ കണ്ടപ്പോൾ എല്ലാം ഉറപ്പായി. ഞങ്ങളെയൊക്കെ അത്ര വേഗം മറക്കാൻ പറ്റുമോ നമ്പ്യാരെ? പറ്റില്ലടാ, ഞാനൊന്നും മറന്നിട്ടില്ല. മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന് മുൻപ് ഇവൻ ഏത് വീട്ടിലെ പയ്യനാണെന്ന് നിങ്ങളൊന്നും അന്വേഷിച്ചില്ലേ? അമ്മുന്റെ കല്യാണ ദിവസം നടന്നുവെന്ന് നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ. അമൃതമോളുടെ കല്യാണ ദിവസം മാളൂനെ തട്ടിക്കൊണ്ടുപോയത് ഇവനാ, ഈ നിൽക്കുന്ന രാമനുണ്ണി. ആഹാ, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയാ ഇവൻ അന്ന് ആ നാടകമൊക്കെ കളിച്ചത്. നമ്പ്യാർ സാറേ, അന്ന് സംഭവിച്ചതൊക്കെ തെറ്റിദ്ധാരണയുടെ പുറത്ത് പറ്റിപ്പോയതല്ലേ? നിങ്ങൾ തമ്മിലുള്ള പകയും വൈരാഗ്യത്തിനിടയ്ക്ക് ഞങ്ങളുടെ മോളുടെ ഭാവി ഇല്ലാതാക്കരുത്. എങ്ങനെയെങ്കിലും ഈ കല്യാണം നടക്കണം. ജാനകി ചേച്ചി, എന്റെ മോളുടെ ഭാവി ഇല്ലാതാക്കരുത്. ഞാൻ കാല് പിടിക്കണ്ട. ഈ കല്യാണം വേണ്ടെന്ന് വെക്കരുത്. അമ്മേ, എനിക്ക് വേണ്ടി അമ്മ ആരുടെ കാല് പിടിക്കണ്ട, പ്രത്യേകിച്ച് ഇവന്റെ അമ്മയുടെ കാല്. മാളു, എനിക്ക് നീ മാത്രമല്ല വേറൊരു മോളും കൂടിയുണ്ട്. നിന്റെ കല്യാണം നടന്നാൽ മാത്രമേ അവളുടെ കല്യാണം നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ ആരുടെയും കാല് പിടിച്ച് അമ്മ എന്റെ കല്യാണം നടത്തണ്ട. എനിക്ക് കല്യാണം വേണ്ട, തീർന്നില്ലേ?